നമസ്കാരം. റൈറ്റ് സ്റ്റോറി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു മാസ് പോലീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മരണ മാസ് പോലീസായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. കഴിഞ്ഞ ദിവസം നടന്ന കൊള്ള, അതിഭീകരമായ ATM കവർച്ച, ആ കവർച്ചയേക്കാളേറെ മലയാളികളെ ത്രസിപ്പിച്ചത്, മലയാളികളെ ഞെട്ടിപ്പിച്ചു കളഞ്ഞതിന്റെ ക്ലൈമാക്സ് ആയിരുന്നു. ആരും പ്രതീക്ഷിക്കാതെ നമ്മുടെ കേരള പോലീസ് വളരെ ചടുലമായി നടത്തിയ നീക്കത്തിന്റെ ഭാഗമായി തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടുകൂടി ആ കവർച്ച നടത്തിയ 6-അംഗ സംഘത്തെ പിടികൂടുക മാത്രമല്ല, ഒരുത്തനെ വെടിവെച്ച് കൊന്ന് പണി തീർത്ത് ആ പൈസ മുഴുവൻ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഇന്ന് വെളുപ്പിനെയാണ് കവർച്ച നടന്നതെങ്കിൽ, വെളുപ്പിന് ഒരു 3-3.5-ഓടുകൂടിയാണ് കവർച്ച തൃശ്ശൂർ നടക്കുന്നത്. അങ്ങനെ നടന്നതെങ്കിൽ ഇന്ന് വെളുപ്പിനെ നടന്ന കവർച്ച ഇന്ന് ഉച്ചയ്ക്ക് 3:30 മുമ്പായിട്ട് ആ കവർച്ച സംഘത്തിനെ പിടികൂടി നാട്ടിലെത്തിക്കുക എന്ന് പറഞ്ഞത് അതൊരു ചില്ലറ കളിയല്ല. ഒരു പക്ഷേ അങ്ങിരിക്കുന്ന സ്കോട്ട്ലൻഡ് യാർഡ് പോലീസിന് പോലും ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ കേരള പോലീസിനെ കോമ്പീറ്റ് ചെയ്യാൻ ഇതിൽ പറ്റിയില്ല എന്ന് വരും. കാരണം അതുക്കും മേലെ ചാടിക്കടന്നിരിക്കുകയാണ് നമ്മുടെ കേരള പോലീസിന്റെ ആ ഒരു ഒരു പവർ, അല്ലെങ്കിൽ അവരുടെ ഒരു ബ്രില്ലിയൻസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു അക്യുറസി എന്ന് പറയുന്നത്. അത് തന്നെയാണ്, അവർ കറക്റ്റായിട്ട് വിവരങ്ങൾ തമിഴ്നാട് പോലീസിന് കൈമാറിയത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ പല പല സംസ്ഥാനങ്ങളിലേക്ക് കൈമാറിയത് കൊണ്ട് മാത്രമാണ്, അയൽ സംസ്ഥാനങ്ങളിലേക്ക് പാസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു വമ്പൻ കവർച്ചാ സംഘത്തെ, മേവാത്ത ഗ്യാങ് എന്നറിയപ്പെടുന്ന വമ്പൻ കവർച്ചാ സംഘത്തെ പിടികൂടാൻ സാധിച്ചത്. അത് അവരെത്രമാത്രം നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ഗ്യാങ് ആയിരുന്നു എന്ന് പിടികൂടി കഴിഞ്ഞവരുടെ ചരിത്രം പരിശോധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഹരിയാനയിലെ അറിയപ്പെടുന്ന മേവാത്ത എന്നറിയപ്പെടുന്ന ഗ്രാമത്തിലെ തെമ്മാടി കൂട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ, തസ്കര കൂട്ടങ്ങൾ എന്നറിയപ്പെടുന്ന തസ്കര ഗ്രാമത്തിലെ ഗ്യാങ് ആണ് മേവാത്ത എന്നറിയപ്പെടുന്നത്. അതിൽ 200-ഓളം സംഘങ്ങൾ പ്രത്യേക ATM കവർച്ച പരിശീലനം നേടിയ ആൾക്കാരാണ് എന്നറിയുമ്പോഴാണ് അതിന്റെ തീവ്രത നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തുടനീളം ATM കവർച്ച മാത്രം ചെയ്ത കോടിക്കണക്കിന് രൂപയാണ് ഈ കവർച്ചാ സംഘങ്ങൾ അവരെ കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തുടനീളം ഇവരുടെ നീക്കങ്ങൾ നോക്കാനായി ടെലഗ്രാമിൽ ഒരു സ്ക്വാഡിനെ തന്നെ ഇന്ത്യൻ പോലീസിലെ പല സംസ്ഥാനത്തും വിന്യസിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ സംഘങ്ങളുടെ ക്രൂരതയുടെ കൊള്ളയുടെ ആഴം എത്രയെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ വെളുപ്പിനെ, കൊലഴി, അതോടൊപ്പം തന്നെ ഷൊർണൂർ റോഡ്, മാപ്രാണം എന്നിവിടങ്ങളിലെ 3 ATMൽ നിന്നാണ് 65 ലക്ഷത്തിന് മേൽ വരുന്ന പൈസ ATM കൗണ്ടർ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിച്ചുകൊണ്ട് അവർ കടത്തിക്കൊണ്ടു പോയത്. അത് കേരളത്തെ കുറെ കാലത്തിന് ശേഷം ഇത്ര ഒരു വമ്പൻ ATM കവർച്ച കേരളത്തിൽ അത്ര പരിചിതമായ ഒരു കാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നടത്തിയത് ഉറപ്പായിട്ടും കേരളത്തിലെ കൊച്ചു കള്ളന്മാരല്ല, പകരം ഉത്തരേന്ത്യക്കാർ തന്നെയായിരുന്നു പോലീസിന് സംശയമുണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നുള്ള അന്വേഷണത്തിന് അവർ ഏത് നിമിഷവും തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട് നാമക്കലിൽ വെച്ച് ട്രക്ക് വഴി കടത്തിയ അവരുടെ വാഹനത്തെ തടഞ്ഞു നിർത്തിയ നാമക്കലിൽ നിന്നുള്ള മെസ്സേജ് വന്ന ഉടനെ കേരള പോലീസ് അവിടെ എത്തുകയും ഒരു എൻകൗണ്ടറിലൂടെ വെടിവെപ്പിലൂടെയാണ് ഈ ഒരു സംഘത്തെ തസ്കര സംഘത്തെ കീഴ്പ്പെടുത്തി അവരെ കൊണ്ടുവന്നത് എന്നുള്ള എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതിലൊരാൾ മരിക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇത് ഈ ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്കിലൂടെ അവരെല്ലാ കാലത്തും കാറുകൾ മോഷ്ടിച്ച കാറിലാണ് ATM കവർച്ചയ്ക്ക് പോകുന്നത്. അതിനുശേഷം ആ മോഷ്ടിച്ച കാറിൽ തന്നെ പൈസ കൊണ്ടുവരികയും ആ മോഷ്ടിച്ച കാറ് മേവാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ മറ്റ് രാജ്യത്തേക്ക് കൊണ്ടുപോകുന്ന വ്യാപാര സ്ഥാപനങ്ങളുള്ള ഒരു നാടാണ് മേവാത്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ട്രക്കുകൾ ഇഷ്ടംപോലെ മറ്റ് അതിർത്തി കടന്നു പോകുന്ന ഒരു ഗ്രാമമാണ് മേവാത്ത എന്ന് പറയുന്നത്. അതുകൊണ്ട് ട്രക്ക് ഡ്രൈവർമാരെ സ്വാധീനിച്ച് ഇവര് കവർച്ച നടത്തുന്ന സ്ഥലങ്ങളിൽ അവരെ പ്രത്യേകം നിഷ്കർഷിച്ച് ഇവര് കവർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന വാഹനം ട്രക്കിനകത്ത് കയറ്റിയാണ് ഇവർ അതിർത്തി കടത്തുക. അതുകൊണ്ട് തന്നെ CCTV ക്യാമറയിലൊന്നും ഇവരുടെ കാറ് പതിഞ്ഞിരിക്കുന്ന കാറ് പിന്നീട് ഒരിടത്തും കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് കേരള പോലീസ് സംസ്ഥാനമൊട്ടാകെ CCTV രംഗങ്ങൾ പരിശോധിച്ചെങ്കിലും ഇതൊന്നും കാറിനെ കണ്ടെത്താൻ സാധിക്കാഞ്ഞത്, അതിർത്തി കടന്നു പോകുന്ന കാറിനെ കണ്ടെത്താൻ സാധിക്കാഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇതൊന്നുമല്ല കാര്യം, ഇതുക്കും മേലെയും ഞങ്ങൾ പിടിച്ചിരിക്കുമെന്ന ഒരു അചഞ്ചലമായിട്ടുള്ള തീരുമാനമാണ്. അതപ്പോൾ ദ റിയൽ പ്രൊഫഷണൽ, ദ റിയൽ ഹീറോസ് ആണ് കേരള പോലീസ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിനു മുമ്പ് ഇതിലും വലിയ കള്ളത്തരങ്ങളും കൊള്ളയും എല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അത് അതിചടുലതയോടുകൂടി അതിനെ വീക്ഷിച്ച് പഠനം നടത്തി കള്ളന്മാരെ വളഞ്ഞിട്ട് പിടിക്കുന്ന ഒരു സ്വഭാവം കേരള പോലീസിനുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ വർഷം തിരുട്ട് ഗ്രാമത്തിൽ പോയി കള്ളനെ പൊക്കിയ ഒരു കഥയുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തഞ്ചാവൂരിനപ്പുറത്തുള്ള തിരുട്ട് ഗ്രാമത്തിൽ ചെന്ന് അങ്ങോട്ട് ചെന്ന്, അതായത് യുവന്മാര് ഈ നമ്മുടെ ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ തസ്കര ഗ്രാമങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ തമിഴ്നാട്ടിലെ തസ്കര ഗ്രാമത്തെ കുറിച്ച് നമ്മൾ കേരളീയർക്ക് നല്ല അവബോധവുമുണ്ട്. ആ തസ്കര ഗ്രാമത്തിലെ ഒരു കള്ളനാണ്, അവൻ രക്ഷപ്പെട്ടപ്പോ അവൻ ചിന്തിച്ചത്
തങ്ങളുടെ തസ്കര ഗ്രാമത്തിൽ കയറി ഒരുത്തനും, തമിഴ്നാട് പോലീസ് പോലും കയറാൻ മടിക്കുന്ന ആ തിരുട്ട് ഗ്രാമത്തിലേക്കാണ് കേരള പോലീസിലെ അഞ്ചു പേർ മഫ്തിയിൽ ഇടിച്ചു കയറി ചെന്നത്. ഇടിച്ചു കയറുക മാത്രമല്ല, അവനെ തൂക്കിയെടുത്ത് കേരളത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തുള്ളതാണ് പിന്നീട് നടന്ന ചരിത്രം. ഇത് വെറും കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നൊരു കാര്യമാണ്. അങ്ങനെ എത്ര എത്ര കഥകളാണ് കേരള പോലീസിനെ കുറിച്ചുള്ളത്. അത് മാത്രമല്ല, ചേലമ്പ്ര ബാങ്ക് കവർച്ച, കേരളം ഞെട്ടിപ്പോയ ഒരു ബാങ്ക് കവർച്ചയായിരുന്നു ചേലമ്പ്ര ബാങ്ക് കവർച്ച എന്ന് പറയുന്നത്. അതിനെയൊക്കെ ആസ്പദമാക്കി സിനിമ പോലും ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ആ ഒരു കവർച്ച നടത്തുന്നതിന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഹോളിവുഡ് സിനിമകളിൽ പോലും നമുക്ക് പരിചിതമല്ലാത്ത രീതിയിലായിരുന്നു അവിടെ മോഷണം നടന്നത്. ആ ഒരു ബാങ്കിലെ ലോക്കറിൽ നിന്ന് പണവും ആഭരണങ്ങളും മോഷ്ടിക്കാൻ വേണ്ടി അതിന് തൊട്ടു താഴെ ഒരു ബാങ്ക് പ്രവർത്തിക്കുന്ന മേളത്തെ കെട്ടിടത്തിന്റെ താഴെയുള്ള റൂം വാടകയ്ക്ക് എടുക്കുക, അവിടെ ഹോട്ടൽ തുടങ്ങുക, അതിനുശേഷം അതിൽ നിന്ന് അവിടെ പണി നടത്തുന്നു എന്ന നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും ബാങ്ക് കവർച്ച ചെയ്യുക എന്നായിരുന്നു അന്ന് ആ സംഭവം, അതിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. അതിൽ പോലും ആ പ്രതികളെ തിരിഞ്ഞു പിടിച്ചത് പോലീസിന്റെ ഒരു കർമ്മ ശേഷിയും കാര്യനിർവഹണ ശേഷിയും ഒക്കെ തന്നെയാണ്. അവരുടെ ഒരു ആക്യുറസിയും ചടുലതയും ബുദ്ധിപരമായ നീക്കം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മേവാത്ത് എന്ന് പറഞ്ഞ ഈ അതിക്രൂര സംഘത്തെ പിടിക്കാനും, അല്ലെങ്കിൽ ഇത്രയും പ്ലാൻസ് ഉള്ള വർഷങ്ങളോളം പരിശീലനം നടത്തി പ്രാക്ടീസ് ചെയ്ത് കവർച്ചകൾ നടത്തുന്ന സംഘത്തെ കേരള പോലീസിന് കീഴടക്കം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള പോലീസ് ഉറപ്പായിട്ടും ഒരു ഇന്റർനാഷണൽ ലെവൽ ഓഫ് പ്രാക്ടീസ് കിട്ടുന്ന, ട്രെയിനിങ് കിട്ടുന്ന പോലീസുകാർ തന്നെയാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സംഘത്തെ കുറിച്ച് നിങ്ങൾ പഠിച്ചാൽ, തീർച്ചയായിട്ടും അവരുടെ കഥ അറിഞ്ഞാൽ നമ്മൾ പുളകിതരായി പോകും. അത്രയ്ക്ക് ധീരനായിട്ടുള്ള പല സ്റ്റോറികളും കണ്ണൂർ സ്ക്വാഡിനെ കുറിച്ചുണ്ട്. അങ്ങനെ ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നതാണെന്ന് ഒരു പക്ഷേ കണ്ണൂർ സിനിമ അല്ലെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിനു ശേഷമായിരിക്കും നമ്മളിൽ പലർക്കും അറിവുണ്ടായിരിക്കുക. അങ്ങനെ എത്ര എത്ര സ്ക്വാഡുകളാണ് കേരള പോലീസിലുള്ളത്, എത്ര എത്ര കുറ്റവാളികളാണ് നമ്മുടെ കേരള പോലീസ് പൊക്കിയിട്ടുള്ളത്. വർഷങ്ങളോളം സൈനൈഡ് കൊടുത്തുകൊന്ന് ജോളിയെ പോലെയുള്ള ആൾക്കാരെ പൊക്കിയത്, അതോടൊപ്പം കാരണപർവ്വത കേസ്, അങ്ങനെ വർഷങ്ങളോളം കുഴിച്ചിട്ടിട്ട് അവിടുന്ന് അന്വേഷിച്ച് കുഴി മാന്തി ആൾക്കാരെ കൊണ്ടുവന്ന് കേസ് തെളിയിപ്പിച്ച കേരള പോലീസിന് എത്ര ഹാറ്റ്സ് ഓഫ് കൊടുത്താലും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ നമുക്ക് ആശ്വാസത്തോടെ ഇരിക്കാം, കേരളം ഒരിക്കലും ഒരു തസ്കരന്മാരുടെ വിളഞ്ഞാട്ടം അല്ലെങ്കിൽ വിളയാട്ടം നടത്തുന്ന ഒരു നാടായി മാറില്ല. അതിനൊരിക്കലും നമ്മുടെ കേരള പോലീസ് സമ്മതിക്കില്ല. ഇനി അവർക്ക് കിട്ടുന്ന ശിക്ഷ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷെ ഏറ്റവും ചടുലമായി ഏറ്റവും വേഗതയിൽ ഒരു വീട്ടിൽ മോഷണം നടന്നാൽ, ഒരാളുടെ മാല പൊട്ടിച്ചാൽ, അല്ലെങ്കിൽ ഒരാളെ ആക്രമണപ്പെടുത്തിയാൽ, ഒരാളെ കൊന്നാൽ, ആ ആത്മാവ് പോലും അറിയാതെ അവന്റെ കൊലപാതകിയെയോ അവനെ വേട്ടക്കാരനാക്കിയവരെയോ അല്ലെങ്കിൽ ആ കവർച്ചാ സംഘത്തെയോ നമ്മുടെ കേരള പോലീസ് പിടിച്ചിരിക്കുമെന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. കേരളീയർക്ക് ഇനി സമാധാനമായിട്ട് അവനവന്റെ വീട്ടിൽ കിടന്നുറങ്ങാം. നന്ദി.